ചക്കത്തശ്ശേരി പിതാവ്, ബഹുമാനപ്പെട്ട മിസ്റ്റർ ഷെവലിയർ സെബാസ്റ്റ്യൻ, വേദിയിലിരിക്കുന്ന പ്രഗത്ഭരായ സാംസ്കാരിക സാമുദായിക നേതാക്കന്മാരെ, സദസ്സിൽ നിറഞ്ഞ് ആയിരിക്കുന്ന കർഷകരെ, കർഷക പ്രേമികളെ, വളരെ ആത്മീയ പ്രാധാന്യവും കൂടിയുള്ള ഒരു കൂടിവരവാണ് ഇവിടെ കോട്ടയത്തിൻ്റെ ഈ ഹൃദയ ഭാഗത്ത് നടക്കുന്നത്. സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കർഷകരുടെ ഒരു സംഗമം, അതൊരു ഉപവാസ യജ്ഞം, ഒരു പ്രാർത്ഥനാ കൂട്ടായ്മ, കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുമുള്ള പ്രാതിനിധ്യം, ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഇവിടെ നടന്നിട്ടുള്ള സമ്മേളനങ്ങളിൽ വളരെയേറെ ഐഡൻറ്റിറ്റി, തനിമ ഉള്ള ഒരു ഒത്തുചേരലാണ് ഇത്. കേരളത്തിൻ്റെ ആത്മാംശമായിട്ട് ആത്മാവിനെ പോലെ ആയിരിക്കുന്ന കർഷകരുടെ വേദനകൾ പരിഗണനയിലെടുത്തുകൊണ്ടുള്ള ഒരു ഒത്തുചേരലാണ്. ഹൈന്ദവ പുരാണത്തിൽ എവിടെയോ ഞാൻ വായിച്ചിട്ടുണ്ട്, ഈ ലോകത്തിലെ എല്ലാ കടലുകളിലുമുള്ള വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റിയേക്കാൾ വലുതാണ് പാവപ്പെട്ട സ്ത്രീകളുടെ കണ്ണുനീരിൻ്റെ വലിപ്പം എന്ന്. കർഷകരുടെ കാര്യവും ഏതാണ്ട് കേരളത്തിലെ അതുപോലെ ആയിരിക്കുകയാണ്. കേരള കർഷകരുടെ മനനൊമ്പരത്തിൻ്റെ, കണ്ണുനീരിൻ്റെ വലിപ്പം അളന്ന് തിട്ടപ്പെടുത്താനായിട്ട് നമുക്ക് ആർക്കും സാധ്യമല്ലാത്ത വിധത്തിൽ അത്രയേറെ വേദനാജനകമായ, നമ്മളുടെ കൈകളിൽ പിടിച്ചു നിർത്താൻ പറ്റാത്ത വിധത്തിൽ അത് എത്തി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളെ എപ്പോഴും കാർഷിക രംഗത്തെക്കുറിച്ച് വളരെയേറെ പറയാറുണ്ട്. നമ്മളെല്ലാവരും കർഷകരാണ്. കാർഷിക മേഖലയോട് വളരെ അടുത്ത് ബന്ധപ്പെട്ട ജീവിതം നയിക്കുന്നവരാണ് നമ്മളൊക്കെ. നമ്മളും ഇതിലൂടെ, ഈ കൂടിവരവിലൂടെ വലിയൊരു പ്രബോധനം നൽകുകയാണ്. ഇവിടെ ചെറുപ്പക്കാരായ ആളുകൾ പിടിച്ചിരിക്കുന്ന പ്ലക്കാർഡ്സ്, അത് തന്നെ വലിയൊരു പ്രീച്ചിങ് ആണ്. റബ്ബറിൻ്റെ വില 150 ആക്കണം, നെല്ല്, കൊപ്ര എന്നിവയുടെ വില വർദ്ധിപ്പിക്കണം. അതാണ് ഈ സമൂഹം നമുക്ക് നൽകുന്ന സന്ദേശം. ഇവിടെ വലിയൊരു തിരുത്തൽ കാണുന്നുണ്ട്. ചെറുപ്പക്കാര്, കുട്ടികൾ പലപ്പോഴും കർഷകരായ മാതാപിതാക്കൾ പോലും പറഞ്ഞു കൊടുക്കുന്ന കാര്യം, കുട്ടികൾ പറമ്പിൽ ഇറങ്ങി നടന്ന് കാലിൽ മണ്ണ് തൊടരുത്, ചാണകം പിടിപ്പിക്കരുത്, ഇങ്ങനെ തെറ്റായ പ്രബോധനങ്ങൾ കർഷകരായി നമ്മൾ പോലും കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇതുപോലെ യുവാക്കന്മാരും യുവതികളും കൊച്ചു കുഞ്ഞുങ്ങളും കൂടെ ഈ ദിവസത്തിൻ്റെ അല്ലെങ്കിൽ ഈ യജ്ഞത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി വരുന്നു എന്നത് വളരെ വിലപ്പെട്ട ഒരു കാര്യമായിട്ട് ഞാൻ കരുതുകയാണ്. കാർഷിക മേഖല പൊതുവെ രാസവളത്തിൽ നിന്ന് വിമുക്തമാകേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മുക്തി പ്രാപിക്കേണ്ട ഒരു മേഖലയാണ് മദ്യപാനം. ഈ രാസവളവും മദ്യപാനവും ഒരുപോലെയാണ്. കാർഷിക മേഖലയെ ബാധിച്ചിരിക്കുന്ന ക്യാൻസർ തന്നെയാണത്. അതിൽ നിന്നുകൂടെ പുറത്തു വരാനുള്ള ഒരു വലിയ തീവ്രമായ യജ്ഞമാണ് ഈ കൂടിവരവിലൂടെ അറക്കൽ പിതാവും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും കൂട്ടത്തിലുള്ള നമ്മളും എല്ലാവരും ആഗ്രഹിക്കുന്നത്. കൃഷിഭൂമി, മനുഷ്യന് കൃഷി ചെയ്ത് ജീവിക്കാൻ തുടങ്ങിയത് തന്നെ വലിയൊരു പുരോഗതിയാണ്. നായാട്ടുമായിട്ട് ലോകം മുഴുവൻ കറങ്ങി നടന്നയാള് ഒരു വീടുണ്ടാക്കി അതിനു ചുറ്റും കൃഷി ചെയ്ത് ആ വീടും പറമ്പും തമ്മിലുള്ള ബന്ധം കാത്തു സൂക്ഷിക്കണമെന്ന് പഠിപ്പിച്ച വിപ്ലവമാണ് ലോകത്തിലെ ഏറ്റവും വലിയ വിപ്ലവം. കാർഷിക വിപ്ലവമാണ് ഏറ്റവും വലിയ വിപ്ലവം. ഒരു വീടിന് ചുറ്റും കൃഷി ചെയ്യണമെന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ സംസ്കാരവും. അതുകൊണ്ടാണ് അഗ്രികൾച്ചർ ഈസ് ദ ബെസ്റ്റ് കൾച്ചർ. ഏറ്റവും നല്ല സംസ്കാരം കൃഷി സംസ്കാരമാണ്. കളകള് പറിച്ചു കളഞ്ഞ് വലിയ പ്രത്യാശയോടുകൂടി നമ്മൾ നോക്കി പാർത്തിരിക്കുന്ന ഒരു ജീവിത ക്രമമാണ് കാർഷിക മേഖല. അതുകൊണ്ടാണ് നമ്മൾ കേരളം മുഴുവനും ഇന്ന് ഒരുപോലെ ഇതിന് പ്രാധാന്യം കൊടുക്കുന്നത്. കാർഷിക ഇടം, കർഷണം എന്ന് പറഞ്ഞാൽ കൃഷിയിടമാണല്ലോ. കർഷണം നമ്മൾ ഉപേക്ഷിക്കരുത്. കൃഷിയിടങ്ങൾ വിട്ടുകളയരുത്. കൃഷിയിടങ്ങളിലുള്ള നമ്മുടെ വീടുകൾ നമ്മൾ വിട്ട് പട്ടണങ്ങളിലേക്ക് താമസം മാറ്റിക്കളയരുത്. ആ വീട് ഉപേക്ഷിക്കുമ്പോൾ ആ പറമ്പും നമ്മൾ ഉപേക്ഷിക്കുകയാണ്. നമ്മളിതുപോലെ സംഘടിതമായിട്ട് കേരള കർഷകര്
ഒരുമിച്ച് ഒന്നായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ സർക്കാരിന് കൊടുക്കുന്ന വലിയൊരു തിരുത്തലാണ്. സർക്കാരിന്റെ മുഖത്ത് ഒരു പുതിയ കണ്ണാടി നമ്മൾ ഈ കൂടിവരവിലൂടെ വെച്ചു കൊടുക്കുകയാണ്. അവരിതൊന്ന് വായിക്കുമ്പോൾ ആ ലെൻസിലൂടെ നമ്മുടെ ഈ കൂടിവരവിന്റെ പ്രാധാന്യം വായിച്ചെടുക്കുമ്പോൾ ഈ കർഷകരെ പിടിച്ചിരിക്കുന്ന ഈ പ്ലക്കാർഡ്സിന് ഉത്തരം കിട്ടുമെന്ന് ഞാൻ കരുതുകയാണ്. അഭിമന്യനായ അറക്കൽ പിതാവിന്റെ വലിയൊരു അൽമായ നേതൃത്വ കൊടുങ്കാറ്റ്, ഒരു സുനാമി ഈ കഴിഞ്ഞ 6-7 വർഷങ്ങളിൽ അദ്ദേഹം ഇളക്കിയിരുന്നു. അത് സഭയോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഞങ്ങൾക്ക് കൂടുതലായിട്ടറിയാം. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യക്കകത്ത് മാത്രമല്ല, യൂറോപ്പിലും അമേരിക്കയിലുമുള്ള അൽമായക്കാരായ ആളുകളുടെ വലിയൊരു ചലനം അദ്ദേഹം സൃഷ്ടിച്ചു. അദ്ദേഹം ഒരിക്കലും സിനഡിൽ പറഞ്ഞ ഒരു കാര്യം ഞാൻ ഓർക്കുന്നുണ്ട്. അദ്ദേഹം ഹിറ്റ്ലറുടെ പേര് പറഞ്ഞില്ല. ഹിറ്റ്ലർ ഒരിക്കലും ഒരു പ്രസംഗത്തിൽ പറഞ്ഞു, ജർമ്മൻകാരുടെ കൃഷിഭൂമി കുറവാണെന്ന് എനിക്കറിയാം, പക്ഷേ റഷ്യയിൽ കൃഷിഭൂമിയുണ്ട്. ജർമ്മൻകാരുടെ കൃഷിഭൂമി റഷ്യയിലാണെന്ന് നമ്മൾ ഓർക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ രാജ്യങ്ങൾ കടന്ന് അധ്വാനത്തില് കൂടെ ജർമ്മനിയെ ബലപ്പെടുത്തണം. അറക്കൽ പിതാവ് ഒരിക്കൽ സിനഡിൽ പറഞ്ഞു, കേരളത്തിലെ കർഷകർക്ക് കൃഷിയിടങ്ങള് ബ്രസീലിലാണ് എന്ന്. വളരെ വലിയ ദീർഘവീക്ഷണത്തോടു കൂടിയ ഒരു കാര്യമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഇവിടെ നമുക്ക് കൊച്ചു കേരളത്തില് കൃഷി നടത്തി ജീവിക്കാൻ പറ്റാതെ വരുമ്പോൾ ഇൻഡസ്ട്രിയൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയല്ല, കൃഷി ചെയ്യാൻ വേണ്ടി മലയാളികളെ എല്ലാവരെയും ജാതി മത ഭേദമന്യേ ബ്രസീലില് ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അവിടെ ഉള്ള കൃഷിയിടങ്ങള് നമ്മളുടേതാക്കി നമ്മൾ അധ്വാനത്തിലൂടെ കൊണ്ടുവരണമെന്ന് അദ്ദേഹം ഭാഗ്യസ്മരണാർഹനായ നമ്മളുടെ വർക്കിപ്പിതാവിന്റെ സഭാ ശുശ്രൂഷയുടെ കാലത്തൊരിക്കൽ പറയുകയുണ്ടായി. വളരെ വലിയ ദീർഘവീക്ഷണത്തോടു കൂടിയ ഒരു ചിന്തയാണ്. ഇന്ന് ഈ സമ്മേളനത്തിലൂടെ അദ്ദേഹം കൊണ്ടുവരുന്ന കാര്യവും അതാണ്. സമയ പരിമിതി പോലെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. കേരളം മുഴുവനും ഇതൊരു സുനാമി പോലെ റബ്ബർ കർഷകന്റെ വേദന, നാണ്യവിളകൾക്കുണ്ടാകുന്ന വിലയിടിവ്, കർഷകരോട് കാണിക്കുന്ന ഒരു 2ാം തരം 3ാം തരം നിലപാട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ എടുത്ത് പഠിച്ച് കേരളത്തിൽ ഒരു ചലനമുണ്ടാക്കി കേരള ഗവൺമെന്റിന്റെ മുഖത്ത് വയ്ക്കുന്ന ഒരു പുതിയ കണ്ണാടിയായിട്ട് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ഉപവാസം ആയി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ച് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.